മുഖതാറ് കടപ്പുറ പള്ളിക്കണ്ടി മുതൽ സ്റ്റില്ലായി നിൽക്കുകയാണ്. തിരമാലകളില്ല, ഒന്നുമില്ല, ഭയങ്കര സ്റ്റില്ലായിട്ട് നമ്മൾ ഫോട്ടോസ് എടുത്ത പോലെ ഉണ്ട്. കണ്ടോ, ശരിക്ക് കടൽ ഫുള്ള് ചളി അടിഞ്ഞിട്ട് മൊത്തം ഒന്നുമില്ല കേട്ടോ. അത് തല വരെ ആളുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമാന ആള് കൂടിയുണ്ട് കളി കാണാൻ. സംഭവം എന്താ സംഭവം എന്നറിയില്ല. ഞാനിപ്പോൾ ഇതെങ്ങനെ വണ്ടിമേൽ വരുമ്പോൾ കണ്ടതാണ്. ഫുള്ള ആളുകളാണ് ഇത് കാണാൻ, വീഡിയോസ് എടുക്കാനൊക്കെ ഉള്ള ആളുകളുണ്ട്. കംപ്ലീറ്റ് കടൽ കണ്ടെങ്കിൽ സ്റ്റില്ലാണ് കേട്ടോ. ഒന്നും ഒരു തിരമാല പോയിട്ട് ഒരു സംഭവമില്ല, ഒന്നുമില്ല. നമ്മളെ ശരിക്കും നമ്മൾ ബീച്ചിൽ പോയിരിക്കുന്നതായില്ലേ, കുറച്ച് ചളിയുണ്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് ചളി കെട്ടി നിൽക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല. ആളുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ അല്ല, ഫോട്ടോസ് എടുത്ത പോലെ ഉണ്ട് സംഭവം. അതാ കുറേ ആൾ ഉള്ളോട്ടേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്, എന്തോ വാരുന്നത് പോലെ ഉണ്ടോ. പക്ഷേ അതാ വെള്ളം ഇങ്ങനെ സ്റ്റില്ലായി നിൽക്കണതാ. എന്തോ വാരുന്നുണ്ട്, കുരിക്കുക എന്താണെന്നറിയില്ല. ഒരു അപകടത്തിനുള്ള ചാൻസ് കൊടുക്കുക. ആളുകൾ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. പെട്ടെന്ന് എന്താ സംഭവിക്കാന്നറിയില്ല. പെട്ടെന്ന് എൻ്റെ തിരമാലെടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ആളുകളൊക്കെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അവിടെ നിൽക്കുന്ന ആളുകൾ ചീത്ത പറയുന്നുണ്ട്. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാലോ വിചാരിച്ചിട്ട്